ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇതാ നമ്മളെ കപ്പ. ഇതിന് ഞങ്ങളിവിടെ പൂളക്കിഴങ്ങ് എന്നാ പറയാ, മരച്ചീനി പല സ്ഥലത്ത് പല പേരാണ്, കൊള്ളി എന്നൊക്കെ പറയും. ഞങ്ങളിവിടെ പൂളക്കിഴങ്ങ് എന്നാ പറയാ, ഇത് വെച്ചിട്ട് ഒരു അടിപൊളി വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. പഴയ ആൾക്കാർക്കൊക്കെ ഇത് നന്നായിട്ട് അറിയാം. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാ ഇവിടെ ഞാൻ ഇതാ ഇത്രയും കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ നല്ല വിറ്റാമിൻ അടങ്ങിയ നമ്മളെ മുരിങ്ങടയില. മുരിങ്ങടയില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വറവിടാൻ വേണ്ട ആവശ്യത്തിനുള്ള കുറച്ച് ചെറിയുള്ളി, രണ്ട് പച്ചമുളക് വേണം. പിന്നെ കുറച്ച് പച്ചമുളക്, ഇതൊരു മൂന്ന് പച്ചമുളക് ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് കൈകൊണ്ട് മുറിച്ചിട്ടതാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇത് മൂപ്പിച്ചെടുക്കാനുള്ള വെളിച്ചെണ്ണയാണ്, പിന്നെ പാകത്തിനുള്ള ഉപ്പും. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക എന്നുള്ളത്. ഞാനിത് കുക്കറിൽ കിഴങ്ങിട്ട് കൊടുത്ത് കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് മൂന്ന് വിസിൽ വരെ ഇത് വേവിച്ചെടുക്കാം. അതാ നമ്മളെ കിഴങ്ങൊക്കെ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എന്താ നോക്കാം. ഞാനത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചട്ടി ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ഞാനതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി അതല്ല നിങ്ങളെ കയ്യിൽ സാധാ ഓയിലാണെന്നുണ്ടെങ്കിൽ അതിലുണ്ടാക്കിയാൽ മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വെളിച്ചെണ്ണ ആണെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് കൂടുതലുണ്ടാവും. ഇനി എണ്ണ ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളിയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഈ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ അതാ നമ്മളെ ഉള്ളിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്, കളർ ചേഞ്ച് ചെയ്ത് വരുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ നമ്മളെ പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളകും ഒന്ന് പറവായി വരാറുണ്ട്. ഇപ്പം നമ്മളെ വറവ് നന്നായിട്ട് ശരിയായിട്ടുണ്ട്. നന്നായി ഉള്ളിയും പച്ചമുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ എടുത്ത് വെച്ച പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളക് എരിവിന് ആവശ്യമുള്ള നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് അതിനനുസരിച്ച് മുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ മുളകും രണ്ട് ചെറിയ മുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. അപ്പം ഞാനിതാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടത്. ഇനി നമുക്കിതിലേക്ക് നമ്മളെ മുരിങ്ങടയില നന്നായിട്ട് കഴുകി ഡ്രെയിൻ ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്തത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മുരിങ്ങടയില വേവ് വളരെ കുറവാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. അതാ ഫ്രണ്ട്സ്, ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തിട്ട് ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ കിഴങ്ങിൽ നമ്മൾ ഓൾറെഡി ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് പാകത്തിനുള്ള ഉപ്പ് നിങ്ങൾ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ഞാൻ ഇനി മൂടി വെക്കാൻ പോവാണ്. മൂടി വെച്ചിട്ട് വേവിക്കാം. ഇപ്പം അതാ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളെ പൂളക്കിഴങ്ങും മുരിങ്ങടയിലൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് പ്രാവശ്യം മൂടി തുറന്നിട്ട് ഇളക്കി കൊടുത്തിരുന്നു. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം അതാ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള പൂളക്കിഴങ്ങും മുരിങ്ങടയിലുള്ള നമ്മളെ സൂപ്പർ കൂട്ടാൻ റെഡിയായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെതാ ഇങ്ങനത്തെ ഒരു മുളക് ചമ്മന്തി കൂടി ഉണ്ടെങ്കിൽ ഒരു പാറ ചോറ് പോയ വഴി അറിയില്ല. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഈ കൂട്ടാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. താങ്ക് യു.